പ്രിയമുള്ളവരെ, ലത്തീഫ് വ്ളോഗ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ കാഴ്ച പുത്തനത്താണിയിൽ നിന്നും ചെനക്ക വരെയുള്ള ഒരു യാത്ര. ആ യാത്രയിൽ ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ആയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം, അതായത് പുത്തനത്താണി മുതൽ ചെനക്ക വരെയുള്ള മുഴുവൻ കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുത്തനത്താണി നമ്മൾ യാത്ര പുറപ്പെട്ടു. ഇരു സൈഡിലുമായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഏകദേശ ഒരു പിക്ചർ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. പുത്തനത്താണി ടൗൺ കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയതായിട്ട് വന്ന പമ്പിൻ്റെ ആ ഭാഗത്താണ്. ഇതിൻ്റെ മറു സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിൽ അയമേറിയ ഒരു കുണ്ടായിരുന്നു. അവിടെയൊക്കെ തൂർത്ത് ബ്രിക്സുകളൊക്കെ വെച്ച് ഉയർത്തി ഏകദേശം ഇതിനോടൊപ്പമാക്കി വരുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് കാണിക്കും. അവിടെ നിന്ന് അങ്ങനെ നമ്മൾ ഇവിടെ സർവീസ് റോഡ് തുടങ്ങുകയാണ്. അതിരുമടയ ടൗണിലെ ലക്ഷ്യം വെച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. സൗപർണിക ബാറാണ് ദൂരെയായിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പോൾ സൗപർണിക എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് തന്നെ സർവീസ് റോഡിലൂടെ ഇപ്പോൾ വാഹനങ്ങൾ ഗതാഗതം ആരംഭിച്ചു. മധ്യഭാഗത്തായിട്ട് ആറുവരിപ്പാതൻ്റെ ഭാഗങ്ങൾ താഴ്ന്നു പോകാനുള്ളതാണ്. അതിരുമടയിലൂടെയൊക്കെ ആറുവരിപ്പാത താഴ്ന്നു പോകുന്നു. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ അതിരുമട ടൗണിലേക്ക് എത്തുകയാണ്. ഇവിടെ ഉണ്ടല്ലേ, അത്രയേറെ ആയത്തിലാണ് താഴ്ന്നു പോകുന്നത്. അതിരുമട ടൗണിനെ യാതൊരുവിധ ബന്ധവുമില്ലാതെ അടിയിലൂടായിട്ട് ആറുവരിപ്പാത കടന്നു പോകും. അതിരുമട ടൗണിൽ കാണുന്ന മസ്ജിദാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നതിൻ്റെ മുന്നിലായിട്ടുള്ള കാഴ്ചകളാണ്. ഇവിടെ ഒരു അപ്പർ പാസ് വരുന്നുണ്ട്. ഇവിടുത്തെ സർവീസ് റോഡുകളിൽ നിന്നും ഇരു സൈഡിലേക്കുമായിട്ടുള്ള ഗതാഗതത്തിന് വേണ്ടി അപ്പർ പാസ്സാണ് വരിക. പുത്തനത്താണിയിലേക്ക് വരുന്ന പോലെ അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വേഗതയിലുള്ളൊരു കാഴ്ചയാണ്, വിശദീകരിച്ചുള്ളൊരു കാഴ്ചയല്ല. പക്ഷേ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുത്തനത്താണി മുതൽ ചെനക്ക വരെയുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോസിലൂടെ നോക്കി കാണാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ഒരു കാഴ്ചയെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് അറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം എന്നും കൂടി ഓർമ്മപ്പെടുത്തണം. അപ്പോൾ അതിരുമട ടൗൺ നമ്മൾ കവർ ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് പോകുന്ന കാഴ്ചകളാണ്. അവിടെയൊക്കെ സർവീസ് റോഡുകളിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെനക്കൽ ലക്ഷ്യം വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ മധ്യഭാഗത്തൊക്കെ ആയിട്ട് നല്ലൊരു ശതമാനം ഭാഗങ്ങളും താഴ്ത്തി കൊണ്ടുപോകുന്നുണ്ട്. സർവീസ് റോഡുകളുടെ വർക്ക് പൂർത്തിയാകാത്ത ഭാഗങ്ങളിൽ മാത്രമാണ് ആറുവരിപ്പാതയുടെ പ്രവർത്തനം ബെൻഡിങ്ങിൽ നിൽക്കുന്നത്. നമ്മുടെ യാത്ര പോഞ്ചന KNRCL യൂണിറ്റിൻ്റെ മുമ്പിലായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും നടക്കുന്ന പ്രവർത്തനങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. വീഡിയോ വിശദീകരിച്ച് കാണിക്കുന്നില്ല എന്നുള്ളൂ. പക്ഷേ ഏകദേശം മുഴുവൻ പിക്ചറും നിങ്ങളിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ നാട്ടിൽ എന്താണ് ഇപ്പോഴത്തെ ഒരു പുതിയ അപ്ഡേഷൻ, ആറുവരിപ്പാതയുടെ പ്രവർത്തനം എവിടം വരെ എത്തിയിട്ടുണ്ട്, ഈ ശക്തമായ മഴയിലും പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ടോ എന്നുള്ളതിനൊക്കെ അറിയാനൊരു ഏകദേശ രൂപം നിങ്ങൾക്ക് ഈ വീഡിയോസിലൂടെ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ആദ്യമായി ഒരു പരീക്ഷണം എന്ന നിലക്ക് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. പോരായ്മകൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം. നിങ്ങളുടെ താല്പര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് അറിയിക്കാനും മറന്നു പോകരുത്. അവിടെ നമ്മൾ താഴോട്ട് പോരാണ്. ഏകദേശം റോയൽ മാർബിളിൻ്റെ ആ ഭാഗങ്ങളൊക്കെ എത്തി. ഇവിടെ ഒരു സൈഡിൽ ആറുവരിപ്പാതയുടെ പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ മറു സൈഡിൽ, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇടത് സൈഡിൽ സജീവമായിട്ട് പ്രവർത്തനം നടക്കുന്നുണ്ട്. എക്സ്കവേറ്റർ ഉപയോഗിച്ചിട്ട് മണ്ണ് മാന്തി ശരിയാക്കുന്നതും, ഇവിടെ ഒരു കോൺക്രീറ്റ് പ്രവർത്തനം നടക്കുന്നുണ്ട്. ബൂം കമ്പർസർ അതുപയോഗിച്ചിട്ട് അവിടെ ബൗണ്ടറി സെറ്റ് ചെയ്യുന്ന കോൺക്രീറ്റ് മതിലുകളുടെ സെറ്റിങ്ങിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെയാണ് അവിടെ നടക്കുന്നത്. നമ്മളങ്ങനെ രണ്ടത്താണി ടൗണിലേക്ക് എത്തുകയാണ്. ഇവിടങ്ങളിൽ എന്തായാലും ആറുവരിപ്പാത താഴ്ന്നു പോകില്ല എന്ന് മനസ്സിലാക്കാം. കാരണം ഇവിടെ ഒരു സൈഡിൽ ആറുവരിപ്പാതയുടെ പ്രവർത്തനം പൂർത്തിയായിട്ട് ടാറിംഗ് വർക്ക് നടന്നുണ്ട്. ഇടത് സൈഡിലാണ് ഇപ്പോൾ വർക്കുകൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം രണ്ടത്താണി ടൗണ് എങ്ങായാലും ഉയർന്നു പോകേണ്ടി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും രണ്ടത്താണി ടൗണ് താഴെയായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ അങ്ങനെ ഒരു പ്രത്യേക ഒരു പതി പോലൊരു അവസ്ഥയാണ്. രണ്ടത്താണി ടൗണ് ഹൈവേയിലൂടെ നമുക്ക് പോകുമ്പോൾ സഞ്ചരിക്കുന്ന ആളുകൾക്ക് അതറിയാം. രണ്ടത്താണി ടൗണ് കവർ ചെയ്ത് ഇനി നമ്മൾ മൂച്ചിക്കൽ ഭാഗത്തേക്കുള്ള ആ കയറ്റം കയറുന്ന കാഴ്ചകളാണ്
അവിടങ്ങളിലൊക്കെ ഇവിടെ എന്തായാലും ബ്രിക്സുകൾ വെച്ച് ഉയർത്തി കൊണ്ടുപോകാനുള്ളതാണ്. കാരണം തൊട്ടടുത്തായിട്ട് മുച്ചിക്കൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉയരം കറക്റ്റ് ചെയ്യാൻ വേണ്ടി മറു സൈഡിൽ ഓൾറെഡി ബ്രിക്സിൽ വെച്ചൊക്കെ ഉയർത്തി ഏകദേശമൊക്കെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിലാണ് അതിന് കുറവുള്ളത്. അപ്പോൾ അതിൻ്റെ ബ്രിക്സുകളൊക്കെ പ്രവർത്തനം ഇനി ഇവിടെ ഫില്ല് ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടെയൊക്കെ മധ്യഭാഗത്തായിട്ട് താഴ്ന്നു പോകുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. അത് ഇത്രയും മടിയെന്നാണ് ബ്രിക്സുകൾ സെറ്റ് ചെയ്ത് ഉയർത്തി കൊണ്ടുവരേണ്ടത്. ഇവിടെ വരുന്ന അണ്ടർപാസിൻ്റെ അതേ ലെവലിലേക്ക് ബ്രിക്സുകൾ വെച്ചിട്ട് ഇവിടെ ഉയർത്തി കൊണ്ടുവരേണ്ടതാണ്. ഇവിടുത്തെ ഈ അണ്ടർപാസ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ വാഹന ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതിലൂടെ ഇരു സൈഡിലേക്കും വാര്യത്ത് ഭാഗത്തേക്കൊക്കെ ആയിട്ട് വണ്ടി പാസിങ്ങിനും ഒക്കെ സൗകര്യമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി വാഹനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുസൈഡത്തെ കാഴ്ച ഇവിടെയൊക്കെ ബ്രിക്സുകളൊക്കെ വെച്ച് ഏകദേശം അതിൻ്റെ ഉയരം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടത് സൈഡിലൂടെയാണ് ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബ്രിക്സുകൾ ഇനി അവസാനിക്കുന്ന അവിടെ മുതൽ വീണ്ടും അറുവരിപ്പാത താഴ്ന്നു പോകും. ചെനക്കൽ ടൗണിലൂടെയൊക്കെ അറുവരിപ്പാത താഴ്ന്നു തന്നെയാണ് പോകുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ചില ഭാഗങ്ങളൊക്കെ തുടക്കം കുറിച്ചിട്ടുണ്ട്. സർവീസ് റോഡുകൾ പൂർണ്ണമല്ലാത്ത ഭാഗങ്ങളിലാണ് മധ്യഭാഗത്തായിട്ട് താഴ്ത്തി കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായിരിക്കുന്നത്. ഇവിടെ മുതൽ ഏകദേശം താഴ്ത്തി കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങൾ സജീവമായിട്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ ചെറിയ രീതിയിൽ അത് കാണുന്നുണ്ടാകും. പ്രിയമുള്ളവരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ പിന്തുണ ഒന്ന് അറിയിക്കണം എന്നൊരു റിക്വസ്റ്റ് നിങ്ങൾ മുന്നിൽ വെക്കുന്നു. നമ്മൾ ചെനക്കൽ ടൗണിലേക്കുള്ള ആ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്ന അവിടങ്ങളിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ പ്രിയ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെനക്കലും ഇതുപോലെ തന്നെ ഒരു അപ്പർ പാസ്സാണ് വരുന്നത്. മുകളിലൂടെ ആയിരിക്കും സർവീസ് റോഡുകളിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിക്കുന്നത്. പുത്തനത്താണി ഒക്കെ വരുന്ന പോലെ തന്നെ ഇവിടെയും ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. ആറുവരിപ്പാത ചെനക്കലൂടെ താഴ്ന്നു പോകുന്ന കാഴ്ചകൾ. ഒരല്പം കൂടി മുന്നോട്ട് ചെനക്കൽ ടൗൺ കഴിഞ്ഞ് ഒരല്പം കൂടി മുന്നോട്ട് പോയാൽ പിന്നെ ബൈപ്പാസിലൂടെ കട്ട് ചെയ്ത് പോവുകയാണ്. ഇവിടെ എക്സ്കവേറ്ററിൻ്റെ സഹായത്തോടു കൂടെ താഴ്ത്തുന്ന കാഴ്ചകളാണ്. മണ്ണെടുത്ത് അവിടുന്ന് ലോഡ് ചെയ്ത് ഒഴിവാക്കിയിട്ടാണ് താഴ്ത്തി കൊണ്ടുപോകുന്നത്. എന്തായാലും ഒരു പുതിയ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എന്നാലും വീഡിയോയെ കുറിച്ചുള്ള പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. ചെനക്ക വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഈ വീഡിയോസിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത സമയം തന്നെ അറുവരിപ്പാതയുടെ പ്രവർത്തനത്തിന് വിശദമായൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കടന്നു വരും. ഇതുവരെ നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ പിന്തുണക്കും സപ്പോർട്ടിനും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് നമുക്ക് പ്രോത്സാഹനമായി മാറുന്നത്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ ജയ് ഹിന്ദ്.